ಅಪ್ರತಿಮ ಅದ್ವಿತೀಯ ಪ್ರವಾದಿ ಪ್ರೇಮಿ ಇಮಾಮ್ ಬೂಸೂರಿ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ರಚಿಸಿದ ಕಸೀದತುಲ್ ಬುರದಾ ನಿಖರ ಹಾಡಿನ ಮೂಲಕ ಜನಸಾಗರವನ್ನೇ ತಟ್ಟನೆ ಕಿವಿ ಅರಳಿಸಿ ನೆಟ್ಟಗಾಗುವಂತೆ ಮಾಡಬಲ್ಲ ನೀಲಾಂಬರವನ್ನೇ ಶಬ್ದ ಮಾಧುರ್ಯದಿಂದ ನಯವಾಗಿಸಬಲ್ಲ ವಿಶೇಷ ಅರ್ಥವುಳ್ಳ ಪದಪುಂಜಗಳ ನುಡಿಕಟ್ಟನ್ನು ಕೇಳುಗಣ ಶ್ರವಣಗಳಿಗೆ ಅರ್ಥವಾಗುವ ಶೈಲಿಯಲ್ಲಿ ಅರ್ಥವಾಗಿಸಬಲ್ಲ ನವನೂತನ ಬುರದಾ ಮಜಲಿಸಿನಲ್ಲಿ ಪಳಗಿದ ಹಾಫಿಲ್ ಅನ್ವರ್ ಅಲಿ ಸಕಾಫಿ ಸಿರಿಯ ನೇತೃತ್ವದಲ್ಲಿ ಬುರದಾ ಮಜಲಿಸಿಗೆ ವೇದಿಕೆ ಸಜ್ಜಾಗುತ್ತಿದೆ. إلى حضرة حبيبك شفيعنا المصطفى محمد صلى الله عليه وسلم وإلى حضرة قطب الرباني والغوث الصمداني عبد القادر الجيلاني قدس الله تعالى سره العزيز وإلى حضرة عاشق الرسول بالحسن علي الشاذلي قدس الله تعالى سره العزيز وإلى حضرة سلطان الهند خواجة معين الدين الجستي الأجميري قدس الله تعالى سره العزيز وإلى حضرة أبي عبد الله محمد بن سعيد البوسيري قدس الله تعالى سره العزيز وإلى حضرة السيدة منوات بيبي رضي الله تعالى عنها وإلى حضرة شيخنا وملجأنا سيد فضل بوكو يقدس الله تعالى سره العزيز وإلى حضرة شيخنا وملجأنا سيد مدن الشريف قدس الله تعالى سره العزيز وإلى حضرة قطب العالم الشيخ أبي بكر المدوري قدس الله تعالى سره العزيز وإلى حضرة تاج العلماء سيد عبد الرحمن البخاري قدس الله تعالى سره العزيز وإلى حضرة شيخنا شمس العلماء قدس الله تعالى سره العزيز وإلى حضرة شيخنا نور العلماء قدس الله تعالى سره العزيز وإلى حضرة شيخنا سيد عمر الفاروق البخاري قدس الله تعالى سره العزيز وإلى حضرة شيخنا سيد أبو بكر القادري قدس الله تعالى سره العزيز وإلى حضرة عاشق الرسول الشيخ عبد القادر الكندوري قدس الله تعالى سره العزيز وإلى حضرات أهل الخير كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ലോകമേ കേട്ടിടണമേ ഹബീബിനെ കാലമേ സത്യവൻ ഹബീബ് സ്നേഹമേ ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ കാവലാൽ ഭൂമിയിൽ നിലാപ്രകാശമേ ലോകമേ കേട്ടിടണമേ ഹബീബിനെ കാലമേ സത്യവൻ ഹബീബ് സ്നേഹമേ ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ കാവലാൽ ഭൂമിയിൽ നിലാപ്രകാശമേ
നിസ്തുല പ്രഭാവമേ തീവയിൽ ചൂടിലും മണൽ തരിക്കു പ്രാണനെ നീതിയിൽ ലോകം കണ്ട നിസ്തുല പ്രഭാവമേ തീവയിൽ ചൂടിലും മണൽ തരിക്കു പ്രാണനെ സ്നേഹം കൊണ്ടെഴുതി വച്ച ദർശനം മനോഹരം ക്രോധം കൊണ്ടരികിൽ വന്ന വൈരികൾക്ക് സാന്ത്വനം സ്നേഹം കൊണ്ടെഴുതി വച്ച ദർശനം മനോഹരം ക്രോധം കൊണ്ടരികിൽ വന്ന വൈരികൾക്ക് സാന്ത്വനം പാദമേറ്റ ഭൂമിയിൽ പാതിരാ മറഞ്ഞിടും പാപവിന്റെ നബിയരെ കണ്ണുനീർ നിറഞ്ഞിടും പാരിടത്തിലാകയും ആ തട നിറഞ്ഞിടും പാലകന്റെ ദൂതരെ ലോകമിന്ന് വാഴ്ത്തിടും ആ ചരിത്രമേറ്റു പാടിടും ലോകമേ കേട്ടിടേടമേ ഹബീബിനെ കാലമേ സത്യമൻ ഹബീബ് സ്നേഹമേ ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ കാവലായി ഭൂമിയിൽ നിലാപ്രകാശമേ ലോകമേ കേട്ടിടേടമേ ഹബീബിനെ കാലമേ സത്യമൻ ഹബീബ് സ്നേഹമേ ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ കാവലായി ഭൂമിയിൽ നിലാപ്രകാശമേ നീചരായ റസൂലെ കണ്ടവരറിയണം ആ ഹബീബോധി വച്ച വാക്കുകൾ പഠിക്കണം നീചരായ റസൂലെ കണ്ടവരറിയണം ആ ഹബീബോധി വച്ച വാക്കുകൾ പഠിക്കണം ഇവിടെയാണെന്റെ നൂറ് ധർമ്മവിട്ടൊഴിഞ്ഞത് എതിരിടാനെന്തു തിന്മയാണ് മുത്തിൽ കണ്ടത് എവിടെയാണെന്റെ നൂറ് ധർമ്മവിട്ടൊഴിഞ്ഞത് എതിരിടാനെന്തു തിന്മയാണ് മുത്തിൽ കണ്ടത് നീതിയല്ല നീതിയെന്ന് ദീനുരത്ത ചെയ്ത് വേദനിച്ച ജനത കണ്ട ആശ്രയത്തിൻ ദൂതര് യുഗമിതുവരെ ലോകം കണ്ട വലിയ സഹനശീലര് മാനുഷികത ചേർത്തു വച്ച വിശ്വവിമോചകര് കരുണയാണെന്റെ സൂരര് ലോകമേ കേട്ടിടേണമിൻ ഹബീബിനെ കാലമേ സത്യമൻ ഹബീബ് സ്നേഹമേ ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ കാവലായി ഭൂമിയിൽ നിലാപ്രകാശമേ ലോകമേ കേട്ടിടേണമിൻ ഹബീബിനെ കാലമേ സത്യമൻ ഹബീബ് സ്നേഹമേ ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ കാവലായി ഭൂമിയിൽ നിലാപ്രകാശമേ നീതിയിൽ ലോകം കണ്ട നിസ്തുല പ്രഭാവമേ തീവയിൽ ചൂടിലും മണൽ തരിക്കു പ്രാണനെ നീതിയിൽ ലോകം കണ്ട നിസ്തുല പ്രഭാവമേ തീവയിൽ ചൂടിലും മണൽ തരിക്കു പ്രാണനെ സ്നേഹം കൊണ്ടെഴുതി വച്ച ദർശനം മനോഹരം ക്രോധം കൊണ്ടരികിൽ വന്ന വൈരികൾക്ക് സാന്ത്വനം സ്നേഹം കൊണ്ടെഴുതി വച്ച ദർശനം മനോഹരം ക്രോധം കൊണ്ടരികിൽ വന്ന വൈരികൾക്ക് സാന്ത്വനം പാദമേറ്റ ഭൂമിയിൽ പാദമേ നിറഞ്ഞിടും പാലകന്റെ ദൂതരെ കണ്ണുനീ നിറഞ്ഞിടും പാരിടത്തിലാകെയും ആത്തട നിറഞ്ഞിടും പാലകന്റെ ദൂതരെ ലോകമിന്ന് വാഴ്ത്തിടും ആ ചരിത്രമേറ്റു പാടിടും ലോകമേ കേട്ടിടേണമിൻ ഹബീബിനെ കാലമേ സത്യമൻ ഹബീബ് സ്നേഹമേ ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ കാവലായി ഭൂമിയിൽ
നിലാ പ്രകാശമേ ലോകമേ കേട്ടിടേണമേ ഹബീബിനെ കാലമേ സത്യവൻ ഹബീബ് സ്നേഹമേ ത്യാഗമേ ജീവിതം പ്രതീകമേ കാവലാൽ ഭൂമിയിൽ നിലാ പ്രകാശമേ. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي يدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي يدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആരംഭപ്പൂവായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള നല്ലൊരു മജ്ലിസായി നമ്മുടെ ഈ മജ്ലിസ് നീ നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സിനലട്ടുന്ന എല്ലാ പ്രയാസങ്ങൾക്കും പൊന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നീ പരിഹാരം നൽകണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും പൊന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിലും മുഹബ്ബീങ്ങളിലും പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ മദ്ഹ് ഒരുപാട് കാലം പാടുവാനും പറയുവാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസ് നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ യുവാക്കളെ, ഉമ്മമാരെ, അൽഹംദുലില്ലാഹ് നാം ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പൊന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ മജ്ലിസിലാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ കൂടുതലൊന്നും പ്രസംഗിക്കുന്നില്ല. നമ്മുടെ പരിപാടി ഒരുപാട് വൈകിയിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞതിനേക്കാൾ ഒരുപാട് വൈകിട്ടാണ് ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടതുപോലെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ ഉസ്താദുമാരൊക്കെ നമുക്ക് നൽകി കഴിഞ്ഞു. അല്ലാഹു എല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഖസീദത്തുൽ ബുർദ തുടങ്ങുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, എല്ലാ ആളുകളും നമ്മുടെ ഈ മജ്ലിസ് ഇവിടെ പാടുന്ന ആളുകളുടെ ശബ്ദവും ശൈലിയും അതൊക്കെ നോക്കി അഭിപ്രായം പറഞ്ഞു പോകുന്ന ഒരു മജ്ലിസ് അല്ല. നമുക്കറിയാം ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പ്രയാസമാണ്. എല്ലാ ആളുകളും പറയുന്നത് വിഷമകരമായ വാർത്തകളാണ്. അല്ലാഹു ഈ മജ്ലിസ് കാരണമായി നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്. നീ പരിഹാരം നൽകണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. യാ അല്ലാഹ്, ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുങ്ങിയവരുണ്ട്. അല്ലാഹു എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഒരു കുടുക്കിലും നീ പെടുത്തല്ലേ അല്ലാഹ്. ഞങ്ങൾ ഒരുപാട് തെറ്റു ചെയ്തവരാണ് എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, കേസുകളിൽ കുടുങ്ങിയവർ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് നിലക്ക് പ്രയാസപ്പെടുന്ന ആളുകൾ ഈ മജ്ലിസിൽ ഒക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രയാസങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ബർക്കത്തോടെ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. ഇവിടുന്ന് ഖസീദത്തുൽ ബുർദ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം എന്നുള്ള സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് എല്ലാ ആളുകളും നല്ല ഉച്ചത്തിൽ ചൊല്ലണം. കാരണം നമ്മുടെ ഈ മജ്ലിസ് അങ്ങ് മദീനയിൽ നിന്ന് പൊന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവിടത്തേക്ക് ചെറിയ നിലക്കൊരു സന്തോഷം കിട്ടിയാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ നാട്ടുകാരും നമ്മളൊക്കെ രക്ഷപ്പെട്ടു. അള്ളാഹു അത്തരത്തിലുള്ള ഒരു മജ്ലിസായി നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു നമ്മെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. എന്ന് മാത്രമല്ല, ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു മജ്ലിസ് കൂടിയാണ്. നമ്മുടെ തൊട്ടു ചാരത്ത് നിൽക്കുന്നത് സയ്യിദ് മദനി തങ്ങൾ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്. അവിടുത്തെ തിരുനോട്ടം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുത്തെ മദദ് നീ ഞങ്ങളെ മജ്ലിസിലേക്ക് നൽകണേ അല്ലാ. അതുകൊണ്ട് എല്ലാ ആളുകളും നല്ല നീയത്തോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ എല്ലാ ആളുകളും ചൊല്ലുക. അല്ലാഹു നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി. നമുക്കൊക്കെ അറിയാം, വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇങ്ങനെ പിരിഞ്ഞു പോവുകയാണ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആലിമീങ്ങളുണ്ട്. അവരുടെ ദർജകളൊക്കെ നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. ഈ അടുത്ത കാലങ്ങളിലായി ബഹുമാനപ്പെട്ട ശൈഖുന കൻസുൽ ഉലമ, അതുപോലെ തന്നെ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്, ശൈഖുന മിത്തബേൽ ഉസ്താദ്, അങ്ങനെ ഒരുപാട് ആലിമീങ്ങൾ, ശൈഖുന നിബ്രാസുൽ ഉലമ, അല്ലാഹുവേ അവരുടെ ദർജ നീ ഉയർത്തണേ അല്ലാ. വലിയ വലിയ ആലിമീങ്ങളൊക്കെ പോവുകയാണ്, ഞങ്ങളൊക്കെ അനാഥരാക്കി. അല്ലാഹുവേ അവർക്ക് ദർജ നീ ഉയർത്തണേ അല്ലാ. ഞങ്ങളുടെ ബാക്കിയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ ആലിമീങ്ങൾക്കും നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. എല്ലാ രോഗങ്ങളും നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. ദീർഘകാലം അവരുടെ നേതൃത്വം നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അൽഹംദുലില്ലാഹ്, നല്ലൊരു ബറക്കത്തുള്ള ഒരു മജ്ലിസാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ മജ്ലിസിൽ നമുക്കൊക്കെ അറിയാം അഷ്ഖുർ റസൂൽ അഹ്മദ് റസാ ഖാൻ ബറൽവി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്, അവിടുത്തെ നായത്തെ ശരീഫൊക്കെ നമുക്ക് പാടാനുണ്ട്. ഒരുപാട് നായത്ത് പാടുന്ന കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അല്ലാഹു അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യട്ടെ. നേരത്തെ പ്രസംഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉണർത്തിയതുപോലെ എനിക്ക് ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഏതായാലും ബുർദ ഖസീദത്തുൽ ബുർദയിൽ 163 വരികൾ ഉണ്ടെന്ന് പറഞ്ഞു. അല്ലാഹുവേ, ആ വരികളുടെ പൂർണ്ണ ബർക്കത്ത് നിങ്ങളുടെ മജ്ലിസിലേക്ക് നൽകണേ അല്ലാ, നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹ്, നമ്മൾ ഖസീദത്തുൽ ബുർദയിലേക്ക് എല്ലാ മജ്ലിസുകളും ബുർദ പൂർണ്ണമായിട്ടും ഖത്മ ചെയ്യാറുണ്ട്. അല്ലാഹുവേ, അത് നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാ. നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ, നമ്മുടെ ഈ ബുർദ മജ്ലിസിന്റെ ഈ ടീമിന്റെ എല്ലാ മാസവും നമ്മുടെ അടുത്ത പ്രദേശമായ കാസർഗോഡ് അടുത്തുള്ള ഉപ്പളയിൽ എല്ലാ മാസവും ഇവിടെ ബുർദ പൂർണ്ണമായിട്ടും ഖത്മ ചെയ്യുന്ന ഒരു മജ്ലിസ് തന്നെ എല്ലാ മാസവും നടത്താറുണ്ട്. ആ മജ്ലിസിലേക്ക് കൂടി നമ്മുടെ ഈ നാട്ടുകാരെയും എല്ലാ ആളുകളെയും ആ മജ്ലിസിലേക്ക് ക്ഷണിക്കുകയാണ്. ആ മജ്ലിസിൽ വെച്ച് ഓരോരുത്തരും ബുർദയുടെ കിതാബ് ഇങ്ങനെ എടുത്ത് ഓരോരുത്തരും ഓരോ വരികളും പൂർണ്ണമായും ബുർദ ഖത്മ ചെയ്യുന്ന ഒരു മജ്ലിസ് അൽഹംദുലില്ലാഹ് നമ്മൾ നടത്താറുണ്ട്. അതിൽ ഒരുപാട് ഫായിദകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ പാടുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള മജ്ലിസ് സംഘടിപ്പിക്കാറുണ്ട്. നമ്മുടെ അടുത്ത പ്രദേശമായ മുതുങ്കാർ എന്ന സ്ഥലത്ത് ഏകദേശം 10-15 വർഷത്തോളമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ഖസീദത്തുൽ ബുർദ ഇങ്ങനെ ചൊല്ലുകയാണ്, പൂർണ്ണമായും ചൊല്ലുകയാണ്. അതിനു പുറമെ നമ്മളിവിടെ പാടുന്ന സമയത്ത് മറ്റുള്ള ഒരുപാട് മദഹിന്റെ വരികൾ നാം പാടാറുണ്ട്. എന്താണ് പാടുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് തന്നെയാണ്. ആരാണത് പാടിയത്? നമ്മുടെ ഈ ഖസീദത്തുൽ ബുർദ രചിച്ച ആള് നമുക്കൊക്കെ അറിയാം, ഇമാം ബൂസൂരി റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ശൈഖ് കൂടിയായ ഇമാം അബുൽ ഹസൻ അശ്ശാദുലി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്, അവിടുത്തെ വരികളും അങ്ങനെ ഒരുപാട് മഹാന്മാർ രചിച്ച വരികളൊക്കെ നമ്മുടെ ഈ ബുർദ മാത്രമല്ല, അതിനു പുറമെ മറ്റുള്ള വരികളും പാടാറുണ്ട്. അല്ലാഹു അവിടൊക്കെ പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ഇതൊക്കെ പാടുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടി മരിക്കാൻ വേണ്ടിയാണ്. നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ മഹബ്ബത്ത് വെച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് എല്ലാത്തിനും പരിഹാരമാണ്. എത്ര വലിയ പ്രശ്നമുള്ള ആളുകൾക്കും, ഏത് വലിയ പ്രതിസന്ധിയിൽപ്പെട്ട ആളുകൾക്കും, എത്ര വലിയ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്കും പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പരിഹാരമാണ്. ഒരുപാട് കാവ്യങ്ങളുണ്ട്. ഖസീദത്തുൽ ബുർദ മാത്രമല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട കാവ്യം ഖസീദത്തുൽ ബുർദയാണ്, ഖസീദത്തുൻ നൗമാനിയ. അങ്ങനെ ഒരുപാട് വരികൾ അധികം ആൾക്കും അറിയുകയില്ല. അത് നമുക്ക് നമ്മുടെ നാടുകളിൽ ആളുകൾക്ക് ബുർദ എന്ന് മാത്രമാണ് അറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ വലിയ മഹാൻ
മഹാന്മാർ രചിച്ച എല്ലാ ബൈത്തുകളും നല്ല ഇഖ്ലാസോടെ പാടാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നീ ഞങ്ങളുടെ മജ്ലിസ് നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ് നമ്മുടെ ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസിന്റെ മജ്ലിസ് സംഘടിപ്പിച്ചത് അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാഹ്. അവസാന ദിവസമാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹു എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ലോകം വായും നാഥന്റെ നൂറാലമൈത്തനൂറേ മോഹക്കോടി മാലോകർ കാത്തിരുന്ന സിറാജേ. ലോകം വായും നാഥന്റെ നൂറാലമൈത്തനൂറേ മോഹക്കോടി മാലോകർ കാത്തിരുന്ന സിറാജേ. കാത്തിരുന്ന സിറാജേ. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. അങ്ങിൻ നാമം പിൻകാതിൽ കേൾക്കും നേരം ഈറൻ നിറയും പിന്നയനം വിരചിതമാകും. അങ്ങിൻ നാമം പിൻകാതിൽ കേൾക്കും നേരം ഈറൻ നിറയും ഇന്നയനം വിരചിതമാകും. വിശലായി രാഗം മൂളും അഖില ചരാചര നായകനേകിയ വരമല്ലേ നൂറേ. അഭയം തേടിടുവാനും എന്നിൽ ഒരു കരുണയല്ലേ. അഖില ചരാചര നായകനേകിയ വരമല്ലേ നൂറേ. അഭയം തേടിടുവാനും എന്നിൽ ഒരു കരുണയല്ലേ. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ലോകം വായും നാഥന്റെ നൂറാലമൈത്തനൂറേ മോഹത്തോടി മാലോകർ കാത്തിരുന്ന സിറാജേ. ലോകം വായും നാഥന്റെ നൂറാലമൈത്തനൂറേ മോഹത്തോടി മാലോകർ കാത്തിരുന്ന സിറാജേ. കാത്തിരുന്ന സിറാജേ. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ഷഫീഉൽ വറാ ത്വഹ മുർത്തള തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. അങ്ങിൻ വഴിയെ കണ്ടൊരു കല്ലുകളെല്ലാം സലാമുരത്തു മണ്ണും പാദം തൊട്ടു. അങ്ങിൻ വഴിയെ കണ്ടൊരു കല്ലുകളെല്ലാം സലാമുരത്തു മണ്ണു പാദം തൊട്ടു. വിശലായി രാഗം മൂളും അഖില ചരാചര നായകനേകിയ വരമല്ലേ നൂറേ.
അഭയം തേടിടുവാനും നെന്നിൽ ഒരു കരുണവിയല്ലേ അഖില ചരാചര നായകനേകിയ വരമല്ലേ നൂറേ അഭയം തേടിടുവാനും നെന്നിൽ ഒരു കരുണവിയല്ലേ ശഫീഉൽ വറാ ത്വഹ മുർത്തദ തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം ശഫീഉൽ വറാ ത്വഹ മുർത്തദ തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം ലോകം വായും നാഥന്റെ നൂറാലമൈത്തലൂറേ മോഹത്തോടി വാലോകർ ആദിരുന്ന സിറാജേ ലോകം വായും നാഥന്റെ നൂറാലമൈത്തലൂറേ മോഹത്തോടി വാലോകർ ആദിരുന്ന സിറാജേ കാത്തിരുന്ന സിറാജേ ശഫീഉൽ വറാ ത്വഹ മുർത്തദ തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം ശഫീഉൽ വറാ ത്വഹ മുർത്തദ തങ്ങളിൽ സദാ ചൊല്ലിടാം സലാം. ഖസീദത്തുൽ ബുർദയിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സുഹൃത്ത് വളരെയധികം പ്രയാസത്തിലാണ്. പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളൊക്കെ ആ ഒരു വിഷയത്തിലും നിങ്ങളുടെ മനസ്സിൽ അതുണ്ടാകണം. അതൊന്ന് റാഹത്തായി കിട്ടാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه جد علينا رسول الله جد علينا رسول الله وانظر إلينا وانظر إلينا وانظر إلينا حبيب الله خير العباد دان الفؤاد جد علينا رسول الله صلوا وسلموا على النبي اللهم صل وسلم وبارك عليه الله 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 الله
على أهل طيبة فذاك المقام الله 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 ملكتم فؤادي فصار الهوى إليكم رقيبا رقيبا رقيب ملكتم فؤادي فصار الهوى إليكم رقيبا رقيبا رقيب وإن كان لابد من قتلتي فهذا عجيب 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 الله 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 فلا تقتلوني كذا خامدا لأني غريب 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 فلا تقتلوني كذا خامدا لأني غريب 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 فصار المحب كثير البكاء ودمعي صبيب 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 الله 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 فزت حميدا راح لميعاد قمت مقبلا قبة الخضراء قمت مقبلا قبة الخضراء جئت باكيا إلى المدينة فزت حميدا راح لميعاد عزت مديحا على المصطفى قمت مقبلا قبة الخضراء كنت باكيا إلى المدينة يا نبي يا حبيب ملجئي يا رسول الله يا نبي يا حبيب ملجئي يا رسول الله فزت حميدا راح لميعاد حزت مديحا على المصطفى كنت مقبلا قبة الخضراء جئت
باقيا إلى المدينة صلى الله على محمد صلى الله عليه وسلم مرحبا صلى الله على محمد صلى الله عليه وسلم مرحبا أشرق البدر علينا مرحبا فاختفت منه البذور مرحبا مثل حسنك ما رأينا مرحبا قد يا وجه سروري مرحبا صلى الله على محمد صلى الله عليه وسلم مرحبا صلى الله على محمد صلى الله عليه وسلم مرحبا أنت شمس أنت بدر مرحبا أنت نور فوق نوري مرحبا أنت إكسير وغالي مرحبا أنت مصباح الصدور مرحبا صلى الله على محمد صلى الله عليه وسلم مرحبا صلى الله على محمد صلى الله عليه وسلم مرحبا وسلم على النبي اللهم صل وسلم وبارك عليه يا سيدي يا رسول الله يا سيدي يا حبيب الله يا سيدي يا رسول الله يا سيدي يا حبيب الله يا سيدي يا رحمة الله يا سيدي يا نعمة الله يا سيدي الله يا رسول الله يا سيدي يا حبيب الله يا سيدي يا نجي الله يا سيدي يا شفيع الله يا سيدي الله يا رسول الله يا سيدي يا حبيب الله مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أمن تذكر جيران بذي سلمي مزجت دمعا جرى من مقلة بدمي أم هبتي رحمي تلقاء كاظمتي وأومض البرق في الماء من نظمي فما لعينيك إن
إذ ففهمتا وما لقلبك إن قلت استفق يهمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أيحسب الصبآن الحب مقدمون ما بين منسجمين منه ومضطربين لولا الهوى لم تريق ضمعا على ضللي ولا أرقت لذيك بالبان والعلم فكيف تنكر حبا بعدما شهدت به عليك عدو الدمع والسقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأثبت الوجد خاطي عبرة وظنا مثل البهار على خديك والعنب نعم سارت حيثما أغوى فأرقني والحب يعترض الذات بالعالم يا لائمي في الغوى عذري معذرة يا لائمي في الهوى عذري معذرة مني إليك ولو أنصفت لم تلومي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم عددك حالي لا سيري بمستديري عن الوشاة ولا تائب منحسب فحلتني الأصحلا لست أسمعه إن المحب عني العذال في صممي إني تهمت نصيح الشيب في عذلي إني تهمت نصيح الشيب في عذلي والشيب أبعد في نصح عن التهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه وعلى آله إن شاء الله. അവിടുന്ന് വെറുതെ ചൊല്ലുന്ന സമയത്ത് നിങ്ങളൊക്കെ നല്ല ഉച്ചത്തിൽ ചൊല്ലണം. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടാൻ വേണ്ടിയാണ് നമ്മളൊക്കെ മജ്‌ലിസിൽ വന്നത്. അൽഹംദുലില്ലാഹ് നമ്മുടെ മജ്‌ലിസിൽ ഒരുപാട് യുവാക്കളുണ്ട്. ചില ആളുകളൊക്കെ നല്ല ആവേശത്തിൽ ചൊല്ലുകയാണ്. അല്ലാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഇത് പറയാൻ കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അഅമാലുകൾ ചെയ്യുന്നവരാണ്. നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, സകാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു. അതൊക്കെ നമ്മൾ ഇന്ന് കബൂലാകും എന്ന് ആർക്കും പറയാൻ
കഴിയില്ല. നേരെ മറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അതാര് പാടിയാലും എത്ര വലിയ തെമ്മാടി പാടിയാലും അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് പാടണമെങ്കിൽ വലിയ തങ്ങളാകണോ അല്ലെങ്കിൽ വലിയ ഉസ്താദാണോ അങ്ങനെ ഒന്നുമില്ല. ആര് പാടിയാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അതാര് പാടിയാലും അതിന്റെ ഫലം കിട്ടും. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്തവരാണ്. അല്ലാഹു നമുക്കൊക്കെ പുറത്തു നൽകുമാറാകട്ടെ. നീ പുറത്തു തരണേ അല്ലാഹ്. അതുകൊണ്ട് എല്ലാ ആളുകളും ഇവിടുന്ന് പാടുന്ന സമയത്ത് നിങ്ങൾക്കറിയുന്ന വരികളൊക്കെ നല്ല ഉച്ചത്തിൽ ചൊല്ലണം. അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم على حبيبك خير الخلق كلهم فإن أمرتني بالسوء ما تعظت من جهلها بنذير الشيب والهرم ولا أعدت من الفعل الجميل قراء ضيفي ألم برأسي غير محتشمين لو كنت أعلم أني ما أبطره لو كنت أعلم أني ما أبطره كتبت سيرا بدا لي منه بالكتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم على حبيبك خير الخلق كلهم علي برد دماء من غوايتها كما يرد دماء الخيل بالهجوم فلا ترم بالمعاصي كسر شهوتها إن الطعام يقاوي شهوة النهم والناس كطفل تضمين شفعلا والناس كطفل تضمين شفعلا حبير الله وإن تفضيق يفضمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فاصرفها وحذر أن توليه إن الهوى ما تولى يسمي أو يصمي وراعيها وهي في الأعمال سائمة وإن هي استحلت مرعى فلا تسيمي كم حسنت لذة للمرء
قاتلة من حيث لم يدري أن السم في دسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وخشد سائس من جوع ومن شبع فربما مخمصة شر من الدخم واستغفري الدمع من عين قادم امتلأت من المحارم والسمح يا الندم وخالف النفس والشيطان وعصيهما وإنه ما حقك النصح فاتقني مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولا تطع منهما خصما ولا حكما فأنت تعرف كيد الخصم والحكم أستغفر الله من قول بلا عمل لقد نسبت به نسلا لي بالحكم أمرتك الخير لكن ما أتمرت به وما استغفرت فما قولي لك استقمي ولا تزودت قبل الموت نافلة ولم أصلي سوى فرض ولم أصمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ظلمت سنة ما أحيا الظلام إلى أن اشتدت قدماه حضور من ورقي وشد من صغبي أحشاءه وطوى تحت الحجارة كشفا مترف العدم وراودته الجبال شوم من ذهبي عن نفسه فأراها أيما شغبي صلوا على سيدنا محمد وآله مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأكدت زهده فيها ضرورته إن الضرورة لا تعدو على العصم وكيف تدعو إلى دنيا ضرورتما لولاه لم تخرج دنيا من العدم
وسلم دائما أبدا على حبيبك خير الخلق كلهم هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الله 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 يا مولانا الله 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 يا مولانا أمامنا مولده عن طيب عصوله يا طيب مبتدئ منه ومختتم يوم تفرس فيه الفرس أنكم قد أنذروا بحلول للبؤس والنقام ومتى إيوان كسرى وهو منصدع كشمل أصحابه وغير ملتئم الله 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 يا مولانا الله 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 يا مولانا للخلق كلهم النار خامدة الأنفاس من أسفين عليه والنرسى العين من سدمي وساء وتآن قامت بحيرتها ورد والدها بالغيظ حين غمي كأن بالنار بالماء من ملنين حزنا وبالماء بالنار من ظلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والجن تخطيف والأنبار سطيعة والحق يظهر به معنى ومن كلمه عمو وصم فإعلان البشائر لم تسمع وبريقة إنذار لم تشبه من بعد ما
أبدا أقوام تكينه بأن دينهم معوجا لم يقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وبعد ما عاينوا في الأفق من شغمي منقضات وفق ما في الأرض من سنمي حتى غدا عن طريق الوحي منهزمون من الشياطين يقف إثر منهزمين كأنهم هربا أبطال أبرقين أو عسكر بالحصاب راحتيه رمين ذنبه بعد تسبيح ببطنهما نبل المسبح من أحشاء ملتقمين مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم خدمته بمديح أستقيل به ذنوب عمر مضى في الشعر والخدم إذ قلدني ما تخشى عواقبه كأنني بهما هدي من النعم أتعت غي الصبا في الحالتين وما حصلت إلا على الآثام والندم صل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فيا خسارة نفس في تجارتها لم تشتري دينا بالدنيا ولم تسومي ومن يبع آجلا منه بعاجله بالله القبل في بيع وفي سلام إن آتي ذنبا فما عهدي بمنتقض من النبي ولا حبلي بمنصرم صل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل وسلم
أفكاري مدائحه وجدته لخلاص غير ملتزم ولن يفوت الغنى منه يد التلبى إن الحياة يحبط الأزهار في الأكرم ولم أريد زهرة الدنيا التي اقتطفت إذا زهير ما أثنى على هارمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وسلم على النبي اللهم صل وسلم وبارك عليه അല്ലാഹു ഞങ്ങളുടെ മജ്‌ലിസിനെ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. നാം ചൊല്ലിയ ഖസീദത്തുൽ ബുർദയുടെ ഓരോ വരികളുടെ ഹർഫിന്റെ ബർക്കത്ത് ഞങ്ങൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളെ ഇവിടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് നേരത്തെ ഇവിടെ നമ്മുടെ ഉസ്താദ് ഇവിടെ പേര് വായിച്ച ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട്. പേര് വായിക്കാതെയും ഒരുപാട് ഖബറാളികൾ നമ്മുടെ ഈ മൈതാനിയിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഇവിടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് എൻ്റെ പങ്ങളുടെ ഭർത്താവ് കഴിഞ്ഞ മാസം മരണപ്പെട്ടു പോയി, മൂസ ഹാജി. അല്ലാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ട് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെ പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പുന്നാര പൂമുഖം കണ്ടുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നീ ഞങ്ങളുടെ മജ്‌ലിസ് നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. പ്രത്യേകിച്ച് നമുക്ക് ഇത്രയും നല്ലൊരു മനോഹരമായ സദസ്സ് ഇവിടെ ഒരുക്കി തന്ന ഇതിൻ്റെ സംഘാടകർക്ക്, ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഈ പരിപാടിക്ക് വേണ്ടി ഓടി നടന്ന ആളുകൾ, സംഭാവന ചെയ്ത ആളുകൾ, എല്ലാ നിലക്കും സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. നമ്മുടെ മജ്‌ലിസിൽ ഒരുപാട് ഉമ്മമാരുണ്ട്, അവർക്കൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്ത പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും നല്ല മക്കളെ കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എൻ്റെ ബുർദയുടെ അവസാനത്തെ ഫസ്ൽ ഈ അക്രമ എന്ന ഫസ്ലാണ് ചൊല്ലുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസിൽ പൂർണ്ണമായും ബുർദ ഇൻഷാ അല്ലാഹ് സിറായി കൊണ്ട് ഖത്മ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖസീദത്തുൽ ബുർദയുടെ പൊരുത്തം, അവിടുത്തെ ബറക്കത്ത് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹു ഒരു പ്രയാസത്തിൽ ഞങ്ങളെ കൊടുക്കല്ലേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ മരിക്കുന്നത് വരെ നല്ല ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ ആക്രമ എന്നുള്ളത് ഖസീദത്തുൽ ബുർദയുടെ അവസാനത്തെ ഫസ്ലാണ്. പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നേരിട്ടുള്ള മുനാജാത്താണ്. എല്ലാ ആളുകളും രണ്ട് കൈയും ഉയർത്തി, നമ്മുടെ കുട്ടികളൊക്കെ കുറച്ചും കൂടി സംസാരിക്കാതെ നിന്നാൽ നമ്മുടെ സദസ്സിന് വലിയ സന്തോഷമാണ്. അല്ലാഹു നമ്മുടെ കുട്ടികൾക്ക് അല്ലാഹു നല്ല ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ പരീക്ഷകൾക്ക് നീ നല്ല വിജയം നൽകണേ അല്ലാഹ്. പഠനത്തിൽ നല്ല പുരോഗതി നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാ ആളുകളും രണ്ട് കൈയും ഉയർത്തി നമ്മുടെ മനസ്സിൽ പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ചിന്ത, പച്ച
കുബ്ബ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഈ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ മജ്ലിസിൽ കൊണ്ട് എല്ലാം പരിഹരിച്ചു കിട്ടണം എന്നുള്ള നിലയ്ക്ക് നിങ്ങളൊക്കെ നല്ല നിയത്തോടെ രണ്ട് കൈ നിർത്തി ചൊല്ലുക. നേരത്തെ എൻ്റെ സുഹൃത്തു കൂടെയായ മദനി ഉസ്താദ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ദിവസങ്ങളിലായി വഅള് പരിപാടി കഴിഞ്ഞു. അവസാനത്തെ ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസീദത്തുൽ ബുർദയുടെ മജ്ലിസാണ്. ഒരുപാട് ആളുകൾ ഈ മജ്ലിസിന് വേണ്ടി സഹായിച്ച ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം. നല്ല നിയത്തോടെ എല്ലാ ആളുകളും നല്ല ഉച്ചത്തിൽ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾക്ക് അല്ലാഹു തീർത്തുമാറാകട്ടെ. അല്ലാഹു ഞങ്ങളുടെ ഖൽബ് നീ നന്നാക്കണേ അല്ലാഹ്. നീ ഞങ്ങളുടെ ഖൽബ് നന്നാക്കണേ അല്ലാഹ്. നീ ഞങ്ങളുടെ ഖൽബ് നന്നാക്കണേ അല്ലാഹ്. കിബ്റില്ലാത്ത, ഉജുബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഹസദില്ലാത്ത നല്ല ഖൽബ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിൽ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا أكرم الخلق لمن ألوذ به سواك عند حلول الحديث العميم. ولن يضيق رسول الله جاهك بإذا الكريم تجلى باسم منتقم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفسي لا تقنطي من زلة عظمت. إن الكبائر في الغفران كاللباب. لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينهزم. وأذن لصحب صلاة منك دائمة على النبي بمهل ومنسجم. ورنحت عذبات الباني ريح صبا. ورنحت عذبات الباني ريح صبا. وأطرب العصحاب
للخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم والآل والصحب التابعين لهم أهل التقى والنقى والعلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واغفر إلهي لكل المسلمين بما يتلون في المسجد الأقصى وفي الحرم بجاه من بيته في طيبة حرم واسمه قاسم من أعظم القاسم هذه بردة مختار قد ختمت والحمد لله في بدء وفي ختم أبياتها قد أتت 60 مع 100 فرج بها كربنا يا واسع الكرم مولاي صل وسلم دائما أبدا لخلق كلهم ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا واسع الكرم سلام عليك يا رسول سلام عليك يا حبيب سلام عليك يا رسول الله صلوات الله عليك يا نبي سلام عليك يا رسول سلام عليك يا حبيب سلام عليك يا رسول الله صلوات الله عليك
أشرق البدر علينا فاختفت منه القدور مثل حسنك ما رأينا يا رسول الله قد يا وجه السرور يا نبي سلام عليك الله يا رسول سلام عليك يا حبيب سلام عليك يا رسول الله صلوات الله عليك مرحبا الله يا نور عيني مرحبا الله مرحبا يا رسول الله مرحبا مرحبا يا نور عيني مرحبا الله مرحبا مرحبا جد الحسين يا رسول الله مرحبا يا حبيبي يا محمد يا عروس الخافقين يا حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا إمام القبلتين അന്യദൂതര കാലത്താമണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആദലി സ്വഹബത്തിൽ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മർഹബാ യാ നൂറ ഐനി മർഹബാ അല്ലാഹ് മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ العالمين على سيد الكونين والسرج صل رب العالمين على سيد الكونين والسرج صل رب العالمين على سيد الكونين والسرج صل رب العالمين على سيد الكونين والسرج يا إمام الرسل يا سندي أنت بعد الله معتمدي وبدنياي والآخرة يا رسول الله خذ بيدي صل رب العالمين على سيد الكونين والسرج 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 على النبي اللهم صل وسلم وبارك عليه وعلى
آله الصلاة والسلام عليك يا سيدنا يا رسول الله خذ بأيدينا قلت حيلتنا أدركنا يا حبيب الله അള്ളാഹു ഞങ്ങളുടെ മജ്‌ലിസിനെ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അള്ളാഹു ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ആശിഖ് റസൂൽ അഹ്മദ് റസാ ഖാൻ ബറേലവി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവിടുത്തെ ഉറുദുവിലുള്ള വരികൾ നമുക്ക് കേൾക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വരികളുടെ ബർക്കത്ത് കൊണ്ട് ആശിഖ് റസൂൽ അഹ്മദ് റസാ ഖാൻ ബറേലവി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവിടുത്തെ തിരുനോട്ടവും മദതും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉദ്ദേശങ്ങൾ, ഒരുപാട് പദ്ധതികളുണ്ട്, ഒരുപാട് യാത്രകൾ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലാഹു ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്‌ലിസിനെ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ നാട്ടുകാരെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹിന്റെ നല്ലൊരു മജ്‌ലിസ് ഒരു പക്ഷേ ഈ മജ്‌ലിസ് കാരണമായിരിക്കും മരിക്കുന്ന സമയത്ത് പുന്നാരപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുക. ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്തവരാണ്, ഞങ്ങൾക്ക് ഒരു നിലക്കും അർഹതയില്ല. യാ റസൂലല്ലാഹ് ഞങ്ങളുടെ മരണവേളയിൽ അവിടുത്തെ ഒന്ന് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാഹ്. അല്ലാഹ് അവിടുത്തെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാഹ്. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് നല്ല ഭക്ഷണം നൽകിയവരുണ്ട്. അല്ലാഹു അവർക്കൊക്കെ നല്ല സ്വർഗീയ ഭക്ഷണം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അവർ ഞങ്ങളെ സ്നേഹിക്കുന്നത് പിന്നാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടുന്ന ആളുകൾ എന്നുള്ള നിലക്കാണ്. അല്ലാഹുവേ അദ്ദേഹത്തിന്റെ വീട്ടിൽ നല്ല ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ, കച്ചവടങ്ങളൊക്കെ നല്ല ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹു നമ്മുടെ മജ്‌ലിസിനെ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട സിനാന നമുക്ക് ഒരു ഗാനം കൂടി ആലപിക്കും. നമുക്ക് നായത്തെ ശരീഫിലേക്ക് കടക്കാം. അല്ലാഹു നമ്മുടെ മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. പ്രഭാനിലാവ് അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് ആലം ഹുദാ ഹബീബേ അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് ആലം ഹുദാ ഹബീബേ അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് അഭയം തരും റസൂല് അഭയം തരും റസൂല് അഭയം തരും റസൂല് അഭയം തരും റസൂല് അർവാഹുകൾക്ക് നൂറ് അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് ആലം ഹുദാ ഹബീബ് അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് ഇരുലോകമിൽ പ്രകാശം ഇരുളിലായുദയം ഇടരാതെ നീനി ചലനം ഇറയോന്റെ വഴിയ ഗമനം ഇരുലോകമിൽ പ്രകാശം ഇരുളിലായുദയം ഇടരാതെ നീനി ചലനം ഇറയോന്റെ വഴിയ ഗമനം പിഴവേറെ ചെയ്ത പാപി നബിയെ മറന്നു പോയി പിഴവേറെ ചെയ്ത പാപി നബിയെ മറന്നു പോയി പരമഗിടം ഹരി അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് ആലം ഹുദാ ഹബീബ് അഹദിൻ പ്രകാശമലര അലിവിൻ പ്രഭാനിലാവ് അഭയം
തരും റസൂല് അർവാഹുകൾക്ക് നൂറ് അഹദിൻ പ്രകാശമലര് അലിവിൻ പ്രഭാതിലാവ് ആലം ഹുദാ ഹബീബ് അഹദിൻ പ്രകാശമലര് അലിവിൻ പ്രഭാതിലാവ് പരലോകനാളി ത്വാഹ പരകോടികൾക്ക് സ്നേഹ പതരാതെ അന്ന് കരുണ പതികൾക്ക് നന്മ പരലോകനാളി ത്വാഹ പരകോടികൾക്ക് സ്നേഹ പതരാതെ അന്ന് കരുണ പതികൾക്ക് അലിവിൻ പ്രഭാനിലാവ് അഹദിൻ പ്രകാശമലര് അലിവിൻ പ്രഭാനിലാവ് ആലം ഹുദാ ഹബീബ് അഹദിൻ പ്രകാശമലര് അലിവിൻ പ്രഭാനിലാവ് അഭയം തരും റസൂല് അഭയം തരും റസൂല് അഭയം തരും റസൂല് അഭയം തരും റസൂല് അർവാഹുകൾക്ക് നൂറ് അഹദിൻ പ്രകാശമലര് അലിവിൻ പ്രഭാനിലാവ് ആലം ഹുദാ ഹബീബ് അഹദിൻ പ്രകാശമലര് അലിവിൻ പ്രഭാനിലാവ് നമ്മുടെ നാത്യഖാന്മാർ നമുക്ക് നായത്ത് പാടിത്തരുന്ന സമയങ്ങളൊക്കെ നല്ല ആവേശത്തിൽ മർഹബ ചൊല്ലണം. നിങ്ങളോട് തന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമുക്കൊക്കെ അറിയാം, നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട ഷിഹാൻ, അതുപോലെ തന്നെ സൽമാനുൽ ഫാരിസ്, അനസ്, അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. നേതൃത്വം നൽകുന്ന ആളുകളാണ്. അള്ളാഹു അവർക്കൊക്കെ മരിക്കുന്നത് വരെ പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹ് ചൊല്ലാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ നല്ല പോലെ പഠിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, നമുക്ക് നല്ലൊരു അവസരമാണ് ഇവിടെയുള്ള സംഘാടകർ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും ഒരുപാട് മജ്ലിസുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹിന്റെ മജ്ലിസുകൾ ഇനിയും നമുക്ക് സംഘടിപ്പിക്കണം. നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് ചെലവുകളുണ്ട്. അതൊക്കെ നൽകേണ്ടത് നിങ്ങൾ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾക്ക് അല്ലാഹു തീർത്തുമാറാകട്ടെ. ഉസ്താദെ, എവിടെ നോക്കിയാലും പ്രയാസമാണ്. ഈ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കണമെങ്കിൽ പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിന് വേണ്ടി ആര് ചെലവഴിച്ചോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളൊക്കെ രക്ഷപ്പെടും. അല്ലാഹു നമുക്ക് രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ന് മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. നമ്മുടെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട നമ്മുടെ ഉപ്പാപ്പമാർ, ഉമ്മാമ്മമാർ, അവരൊക്കെ നമ്മൾ പോറ്റി വളർത്തിയ അവരൊക്കെ ഇന്ന് ഖബറിലാണ്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അവർക്ക് ഏറ്റവും നമുക്ക് കൊടുക്കാൻ പറ്റിയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സംഭവമാണ് സ്വദഖ എന്നുള്ളത്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അവരൊക്കെ സന്തോഷിക്കും നമ്മൾ ഇവിടുന്ന് ഹദിയ ചെയ്താൽ, നാം സ്വദഖ ചെയ്താൽ. പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ മജ്ലിസിന് വേണ്ടി ചെലവഴിച്ചാൽ അവരൊക്കെ അവരുടെ ഖബർ സന്തോഷിക്കും. അങ്ങനെ നാം കൊടുത്താൽ നാം ഇവിടെ മരിക്കാതെ
ആരും ബാക്കിയാവുകയില്ല. എല്ലാ ആളുകളും മരിക്കേണ്ടവരാണ്. കാരണം പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തുനിന്ന് വഫാത്തായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും മരിക്കും. നമ്മളും മരിച്ചാൽ നമ്മൾ ഖബറിൽ ഒറ്റക്കാണ് കിടക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ഇത്തരത്തിലുള്ള മജ്‌ലിസുകൾ സംഭാവന ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മളതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ചെറിയ കുട്ടികൾക്ക് പോലും ക്യാൻസർ വരുന്ന കാലമാണ്. അള്ളാഹു ഞങ്ങളെല്ലാവരും നീ സലാമത്തിലാക്കണേ അല്ലാ. ഞങ്ങൾക്ക് താങ്ങാനാവാത്ത രോഗം നൽകി നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. നല്ല ഉച്ചത്തിൽ ചെല്ലണം. ഒരുപാട് കുട്ടികളുണ്ട്. അൽഹംദുലില്ലാ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബർക്കത്ത് ചെയ്യണേ അല്ലാ. വരാൻ പോവുകയാണ്. നല്ല ഉയർച്ച നൽകണേ അല്ലാ. നാരേ തക്ബീർ. മാഷാ അല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാ നമ്മുടെ പ്രിയപ്പെട്ട സൽമാൻ അൽ ഫാരിസ് നമുക്ക് മിമ്പറെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, मिंबरे रसूल उम्मे किराम और सादती किराम, बुजुर्गानो दीन और प्यारे सुने जन्नते भाइयों, अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू। अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू। तो आए इंशाअल्लाह दुरूद पाक नजराना फिश पर में सब लोग मेरे साथ मिलके पढ़ें। सब लोग मेरे साथ मिलके पढ़ेंगे ना? बोलो इंशाअल्लाह और जोर से माशाअल्लाह। बड़ी सल्लल्लाहु अलैहि या रसूलल्लाह वसल्लम अलैका या हबीबल्लाह। बड़ी सल्लल्लाहु अलैका या रसूलल्लाह वसल्लम अलैका या हबीबल्लाह। जीने की तरफ देख लो, मरने की तरफ देख ली। जब चोट लगी दिल को मदीने की तरफ देख लो। जब चोट लगी दिल को मदीने की तरफ देख लो। तू किया बात मदीने में, तू किया बात मदीने में है। अरे सारी दुनिया काती है खैरात मदीने की। बड़ी सल्लल्लाहु अलैहि या रसूलल्लाह वसल्लम अलैका या हबीबल्लाह। तो आए इंशाअल्लाह मेरे साथ मिलके पढ़। तेरे सदके में आका सारे जहां को दीन मिला। बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह। अस्बी रब्बी जल्लल्लाह माफी कल्बी खैरुल्लाह। नूर मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह। तेरे सदके में आका सारे जहां को दीन मिला। बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह। अस्बी रब्बी जल्लल्लाह माफी कल्बी खैरुल्लाह। नूर मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह। सिमत नबी बोझ गल गया आका से उसने कहा, कर वो नबी बदला वजरा मेरे मोटे में क्या। सिमत नबी बोझ गल गया आका से उसने कहा, अगर वो नबी बदला वजरा मेरे मोटे में क्या। आका का
फरमान हुआ और फजले रहमान हुआ मोटे से बदतर बोला ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूर मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूर मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह। अपनी बहन से बोले उमर ये तो बता क्या करती थी मेरे आले से पहले क्या चुपके चुपके पढ़ती थी। अपनी बहन से बोले उमर ये तो बता क्या करती थी मेरे आले से पहले क्या चुपके चुपके पढ़ती थी। बहन ने जब कुरान पढ़ा सुन के कलाम पाक खुदा दिल ये उमर का बोल उठा ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूर मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूर मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह। वो जो बिलाले हबशी है सरवनदी का प्यारा है दुनिया की हर आशिक की आंखों का वो तारा है। वो जो बिलाले हबशी है सरवनदी का प्यारा है दुनिया की हर आशिक की आंखों का वो तारा है। जुल्म हुए कितने उन पर सीने में रखा पत्थर फिर भी लब जारेगा ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूर मुहम्मद सल्लल्लाह ला इलाहा इल्लल्लाह हस्बी रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूर मुहम्मद सल्लल्लाह ला मरहबा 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 आ गई मुस्तफा मरहबा मरहबा आ गई मुस्तफा मरहबा मरहबा बोलो सल्ली अला मरहबा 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 सबसे औला हुआ हमारा नबी सबसे औला हुआ हमारा नबी सबसे बाला हुआ हमारा नबी मरहबा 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 सबसे औला हुआ हमारा नबी सबसे बाला हुआ हमारा नबी अपनी मौला का प्यारा हमारा नबी अपनी मौला का प्यारा हमारा नबी दोनों आलम का दूधा हमारा नबी दोनों आलम का दूधा हमारा नबी दोनों आलम का दूधा हमारा नबी मरहबा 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 अल्लाह नाम ली मौलद नाम ली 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 एक पल्ला गाफिल एक पल्ला गाफिल सुबह शाम दी अल्लाह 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 अल्लाह
अल्लाह अल्लाह अल्लाह अल्लाह अल्लाह अल्लाह अल्लाह अल्लाह अल्लाह अल्लाह अर्शीदा खालिक अल्लाह मालिक तेरा जिक्र अल्लाह अर्शीदा खालिक अल्लाह मालिक तेरा जिक्र अल्लाह अर्शीदा खालिक अल्लाह मालिक तेरा जिक्र अल्लाह वो दी इबादत करे वो दी इबादत करे उसको इनाम दे अल्लाह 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 मुश्किल उठाने वाला सब नूर पालन वाला मुश्किल उठाने वाला सब नूर पालन वाला मुश्किल उठाने वाला सब नूर पालन वाला वो बनके हमेशा उस दे वो बनके हमेशा उस दे सच्चे गुलाम रहे अल्लाह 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 अर्शीदा खालिक अल्लाह मालिक तेरा जिक्र अल्लाह अर्शीदा खालिक अल्लाह मालिक तेरा जिक्र अल्लाह अर्शीदा खालिक अल्लाह मालिक तेरा जिक्र अल्लाह वो दी इबादत करे वो दी इबादत करे उसको इनाम दे अल्लाह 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 कार की आमद आमद दिलदार की आमद आमद आका की आमद इसी नहीं सब लोग दोनों हाथों को बुलंद करके मरहबा बोला है सरकार की आमद आबा दिलदार की आमद आबा आका की आमद अल्लाह झंड कई बेता सरकार की आमद आमद दिलदार की आमद आमद आका की आमद आमद दादा की आमद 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 सरकार की आमद अल्लाह झंड कई बेता सरकार की आमद अक्का की आमद दादा की आमद अल्लादना अबले मौलादना अबले अल्लादना अबले मौलादना अबले अल्लादना अबले मौलादना मौलादना मुले एक पल्ला गाफिल एक पल्ला गाफिल सुबह दशावली अल्लाह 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 नूरे मुकुड़ा खाली जुल्फा सोनी एक मस्तानी नूरे मुकुड़ा खाली जुल्फा सोनी एक मस्तानी रे दुनिया दीवाने अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मद अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मद अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मद ओरी वरदान को बाज दिखी और किसी नहीं पाया ओरी वरदान तू बाज दिखी और किसी नहीं पाया ओ दिवरदा तू बाज दिखी और किसी नहीं पाया नूरे मुकुड़ा काली जुल्फा सोनी एक मस्तानी अमन पाक दिलाल दे सारी दुनिया दीवाने अमन पाक दिलाल दे सारी दुनिया दीवाने अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदिन अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदिन ओ दीवरदार तू बाज दिखी और किसी नहीं पाया ओ दीवरदार तू बाज दिखी और किसी नहीं पाया ओ दीवरदार तू बाज दिखी और किसी नहीं पाया
मुकड़ा काली जुल्फा सोनी एक मस्तानी अमन पाक दिलाल दे सारी दुनिया दीवाने अमन पाक दिलाल दे सारी दुनिया दीवाने अमन पाक दिलाल दे सारी दुनिया दीवाने सहाना चाहिए सरकार जिंदगी के लिए तड़प रहा हूँ मदीने के हाजिरी के लिए सहाना चाहिए सरकार जिंदगी के लिए तड़प रहा हूँ मदीने की हाजिरी के लिए सगाना चाहिए सरकार जिंदगी के लिए आका सगाना चाहिए सरकार जिंदगी के लिए तड़प रहा हूँ मदीने की हाजिरी के लिए तड़प रहा हूँ मदीने की हाजिरी के लिए मेरा दिल तड़प रहा है मेरा झंडा का सीना मेरा दिल तड़प रहा है मेरा झंडा का सीना दवा वही मिलेगी मुझे ले चलो मदीना मुझे ले चलो मदीना मुझे ले चलो मदीना मुझे ले चलो मदीना सहाना चाहिए सरकार जिंदगी के लिए तड़प रहा हूँ मदीने के हाजिरी के लिए सहाना चाहिए सरकार जिंदगी के लिए आका सहाना चाहिए सरकार जिंदगी के लिए तड़प रहा हूँ मदीने की हाजिरी के लिए तड़प रहा हूँ मदीने की हाजिरी के लिए मेरा दिल तड़प रहा है मेरा झंडा का सीना मेरा दिल तड़प रहा है मेरा झंडा का सीना दवा वही मिलेगी दवा वही मिलेगी मुझे ले चलो मदीना मुझे ले चलो मदीना मुझे ले चलो मदीना सहाना चाहिए सरकार जिंदगी के लिए तड़प रहा हूँ मदीने की हाजिरी के लिए सल्ली अला नबीना सल्ली अला मुहम्मदी सल्ली अला नबीना सल्ली अला मुहम्मदी वो बस में दमाई बस में दमाई बस में दमाई सल्ली अला कुछ भी नहीं मैं कुछ भी नहीं सल्ली अला नबीना सल्ली अला मुहम्मदी सल्ली अला नबीना सल्ली अला मुहम्मदी वो बस में दमाई सल्ली अला बोलो बस में दमाई सल्ली अला कुछ भी नहीं मैं कुछ भी नहीं सल्ली अला नबीना सल्ली अला मुहम्मदी सल्ली अला नबीना सल्ली अला मुहम्मदी आज वो उसने तुमका जलवन मुबारक आज़म क्या होगा फिर कोई फिदा ही बिक लेंगे दीदार का आलम क्या होगा वो उसने तुमका जलवन मुबारक आज़म क्या होगा हर कोई फिदा ही बिक लेंगे दीदार का आलम क्या होगा जब उसने तवनता जलवन अनवार का आलम क्या होगा जब उसने तवनता जलवन अनवार का आलम क्या होगा कोई फिदागे फिर लेंगे दीदार का आलम क्या होगा सल्ली अला नबीना सल्ली अला मुहम्मदी सल्ली अला नबीना
सल्ली अला मुहम्मद सल्ली अला नबीना सल्ली अला मुहम्मद अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन वाला वसहबिही वबारिक वसल्लिम अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन वाला वसहबिही वबारिक वसल्लिम अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन सबसे औला हुआ हमारा नबी सबसे बाला हुआ हमारा नबी अपनी मौला का प्यारा हमारा नबी अपनी मौला का प्यारा हमारा नबी दोनों आलम का दूध हमारा नबी अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन अल्लाहुम्मा सल्ली अला सय्यदिना व मौलाना मुहम्मदिन फनूर ही ज़माना सुबह शेख बिलाद फनूर ही ज़माना सुबह शेख बिलाद पर्दा उठाने किसका सुबह शेख बिलाद तो गुलामी ने गाड़ा काबे पे चट्टी झंडा तो गुलामी ने गाड़ा काबे पे चट्टी झंडा तू ऐशना परेरा तू ऐशना परेरा तू ऐशना परेरा सुबह शेख बिलाद फनूर ही ज़माना सुबह शेख बिलाद फनूर ही ज़माना सुबह शेख बिलाद पर्दा उठाने किसका पर्दा उठाने किसका अल्लाहुम्मा सल्ली व सल्लिम व बारिक अलैहि अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू അൽഹംദുലില്ലാ വലിയ സന്തോഷം തോന്നുകയാണ്. ഏകദേശം 3 മണിക്കൂറോളമായി നമ്മുടെ മുഹബ്ബീങ്ങൾ വളരെ ആവേശത്തോടു കൂടി ഇരിക്കുകയാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു വലിയ തൗഫീഖാണ്. നമ്മുടെ ഈ സമയത്ത് ഒരുപാട് ആളുകൾ വേണ്ടാത്തരങ്ങളിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ നാട്ടിലെ നല്ലവരായ കമ്മിറ്റി ഭാരവാഹികൾ നമുക്ക് നല്ലൊരു അവസരം നൽകിയപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒരുപാട് വയസ്സായ ഉപ്പമാർ അള്ളാഹു അവർക്കൊക്കെ നല്ല ആഫിയത്ത് നൽകണേ അല്ലാ, പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാ, രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഒരുപാട് നല്ല നല്ല യുവാക്കൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. നമ്മുടെ ചെറിയ മക്കൾക്ക് അള്ളാഹു അവരുടെ പഠനത്തിൽ നല്ല പുരോഗതി നൽകണേ അല്ലാ. ഒരുപാട് ഉമ്മമാരുണ്ട് അള്ളാഹു അവർക്കൊക്കെ നല്ല ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ. അൽഹംദുലില്ലാ നമ്മുടെ ഉള്ളാള കമ്മിറ്റിയുടെ സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി പ്രിയപ്പെട്ട മുഹമ്മദ് ത്വഹാജി അടക്കം ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസിൽ മണിക്കൂറുകളോളം ഇരുന്നു. അള്ളാഹു അവർക്കൊക്കെ നല്ല ആഫിയത്ത് കൊടുക്കണേ അല്ലാ. നമ്മുടെ ജമാഅത്തിനെയും നമ്മുടെ നാട്ടിനെയും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖും ഹിമ്മത്തും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അൽഹംദുലില്ലാ ഇതിനൊക്കെ കാരണം നമ്മുടെ ഈ നാട്ടിലെ നാട്ടുകാരാണ്. അവർക്ക് വേണ്ടി നിങ്ങളുടെ ദുആകളിൽ എല്ലാ സമയത്തും നിങ്ങളൊക്കെ ദുആ ചെയ്യണം എന്ന് മാത്രമല്ല അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും നമ്മളാണ് ചെയ്യേണ്ടത്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തുമാറാകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നായത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട ഷിഹാനും അനസൊക്കെ നമുക്ക് നായത്ത് പാടിത്തരും. അതിനു മുമ്പായി ചെറിയൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനാണ്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم رسول صلی اللہ علیہ وسلم جلوہ فرمال میں کرام ساداتی کرام بزرگان و دین اور میرے پیارے سنی جنتی بھائیوں السلام علیکم ورحمۃ اللہ تعالی وبرکاتہ. السلام علیکم ورحمۃ اللہ تعالی وبرکاتہ. تو آئے سب سے پہلے درود پاک نذرانہ پیش فرمائیں انشاءاللہ. پڑھیں صلی اللہ علیہ یا رسول اللہ وسلم علیہ یا حبیب اللہ. پڑھیں صلی اللہ علیہ یا
रसूल अल्लाह वसल्लम अलैका या हबीब अल्लाह। महबूब की महफिल को महबूब सजाती है, महबूब की महफिल को महबूब सजाती है। आते हैं वही जिनको सरकार बुलाते हैं। बोलो सुभान अल्लाह। महबूब की महफिल को महबूब सजाती है। आते हैं वही जिनको सरकार बुलाते हैं। सल्लल्लाहु अलैहि या रसूल अल्लाह वसल्लम अलैका या हबीब अल्लाह। इंशाअल्लाह सब लोग दोनों हाथों करके बोले या रसूल अल्लाह। सब लोग दोनों हाथों या रसूल अल्लाह। जंड या रसूल अल्लाह। सब लोग या रसूल अल्लाह या हबीब अल्लाह। अल्लाह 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 गो ला इलाहा इल्ला गो। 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 वगैरह वगैरह जिसने तुझको अमतर करो बनाया। वगैरह वगैरह जिसने तुझको अमतर करो बनाया। अब देख मांगने दो तेरा आस्था बताया। अब देख मांगने दो तेरा आस्था बताया। तुझे हो खुदाया, तुझे आंद खुदाया, तुझे आर खुदाया। अल्लाह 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 गो ला इलाहा इल्ला गो। अल्लाह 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 गो ला इलाहा इल्ला गो। अल्लाह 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 गो ला इलाहा इल्ला गो। सरकार की आमद मरहबात दार की आमद मद मद। सब मिलकर बोलो उठा कर बोलो। शर्माना छोड़ो मरहबा आका की आमद मरहबा। अल्लाह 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 गो ला इलाहा इल्ला गो। अल्लाह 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 गो ला इलाहा इल्ला गो। अल्लाह अल्लाह या अल्लाह रब्बुल मशरिक़ अल्लाह। अल्लाह अल्लाह या अल्लाह रब्बुल मग़रिब अल्लाह। अल्लाह अल्लाह या अल्लाह। अल्लाह अल्लाह या अल्लाह। अल्लाह अल्लाह या अल्लाह। अल्लाह अल्लाह या अल्लाह रब्बुल मशरिक़ अल्लाह। अल्लाह अल्लाह या अल्लाह रब्बुल मग़रिब अल्लाह। अल्लाह अल्लाह या अल्लाह ला मौजूदा इल्लल्लाह। अल्लाह अल्लाह या अल्लाह ला मौजूदा इल्लल्लाह। ला मक़सूदा इल्लल्लाह। ला मौजूदा इल्लल्लाह। ला मक़सूदा इल्लल्लाह। ला महबूबा इल्लल्लाह। ला महबूबा इल्लल्लाह। ला इलाहा इल्लल्लाह। अल्लाह अल्लाह या अल्लाह रब्बुल मशरिक़ अल्लाह। अल्लाह अल्लाह या अल्लाह रब्बुल मग़रिब अल्लाह। अल्लाह अल्लाह या अल्लाह। अल्लाह अल्लाह या अल्लाह। अल्लाह अल्लाह या अल्लाह। अल्लाह अल्लाह या अल्लाह रब्बुल
शरीक इल्लल्लाह अल्लाहु अल्लाह या अल्लाह रब्बुल बहरी बैनल्लाह अल्लाहु अल्लाह या अल्लाह अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदी अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदी अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदी अल्लाहुम्मा सय्यदिना मुहम्मदी अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदी अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदी सबसे आला हो वाला हमारा नबी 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 अपने मौला का प्यारा हमारा नबी दोनों आलों का दूल्हा हमारा नबी अल्लाहुम्मा सल्ली अला सय्यदिना मुहम्मदी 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 सल्लल्लाहु अला मुहम्मद सल्लल्लाहु अलैहि वसल्लम मरहबा सल्लल्लाहु अला मुहम्मद सल्लल्लाहु अलैहि वसल्लम मरहबा फुज़्दु हमीदा रागला मेरा उम्दु मेरा इलल मदीना या नबी या हबीब मलजली या रसूल अल्लाह या नबी या हबीब मलजली या रसूल अल्लाह सल्लल्लाहु अला मुहम्मद सल्लल्लाहु अलैहि वसल्लम मरहबा सल्लल्लाहु अला मुहम्मद सल्लल्लाहु अलैहि वसल्लम मरहबा या रहमान या रहीम या करीम या अली या अल्लाह या रहमान या रहीम या करीम या अली अल्लाह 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 हर जगह तेरी अता का साथ हो या इलाही हर जगह तेरी अता का साथ हो जब पड़े मुश्किल शगे मुश्किल कुशा का साथ हो अल्लाह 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 मुश्किल में जब भी पाया मिला तेरी रहमतों का साया खुद को मुश्किल में जब भी पाया मिला तेरी रहमतों का साया तूने ही बदलेगी मैंने काया ए खुदाया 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 खुदाया अरसू तेरे गे उजाले सभी गिरते तूने संभाले अरसू तेरे गे उजाले सभी गिरते तूने संभाले तेरी एक नजरे करम ने कि मुझ पे कितनी गवाले तेरा इश्क पाया न जिसने न उसने पाया ए खुदाया ए खुदाया
मौलाया मरहबा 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 सबसे औला वो वाला हमारा नबी सबसे औला वो वाला हमारा नबी सबसे बाला वो आला हमारा नबी सबसे बाला वो आला हमारा नबी अपने मौला का प्यारा हमारा नबी अपने मौला का प्यारा हमारा नबी दोनों आलों का दूल्हा हमारा नबी मरहबा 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 लाखों आई और लाखों गए लाखों आई और लाखों गए ऊंचे ऊंचे शगीन शायाना रहे ऊंचे ऊंचे शगीन शायाना रहे इतनी दिए जले जल के फिर बुझ गए इतनी दिए जले जल के फिर बुझ गए वरना डूबे न डूबा हमारा नबी मरहबा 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 आ गई मुस्तफा मरहबा मरहबा आ गई मुस्तफा मरहबा मरहबा बोलो सल्ले अला मरहबा मरहबा बोलो सल्ले अला मरहबा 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 सबसे औला वो वाला हमारा नबी सबसे औला वो वाला हमारा नबी सबसे बाला वो आला हमारा नबी सबसे बाला वो आला हमारा नबी अपने मौला का प्यारा हमारा नबी अपने मौला का प्यारा हमारा नबी दोनों आलों का दूल्हा हमारा नबी मरहबा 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 अस्सलामु अलैकुम वरहमतुल्लाहि तआला वबरकातुहू। तो इंशाअल्लाह सबसे पहले आका हुजूर सल्लल्लाहु अलैहि वसल्लम की बारगाह पे दुरूद पाक नजराना पेश फरमाएं सल्लल्लाहु अलैहि या रसूल वसल्लम अलैका या हबीबुल्लाह प्रिय सल्लल्लाहु अलैका या सल्लल्लाहु अलैका या रसूल वसल्लम अलैका या हबीबल्लाह। जीने की तरफ जीने की तरफ देखे जीने की
तरफ न मरने की तरफ देखे, जब चोट लगे दिल को मदीने की तरफ देखे। ये तो हकीकत है। जब चोट लगे दिल को मदीने की तरफ देखे। एक और शायरी शायद फरमाते हैं कि महबूब की महफिल को महबूब सजाते हैं, आते हैं वही जिनको सरकार बुलाते हैं, आते हैं वही जिनको सरकार बुलाते हैं। पढ़िए सल्लल्लाहु अलैहि सलातो सलाम है हुजूर सल्लल्लाहु अलैहि वसल्लम के दरबार के लिए सलाम नहीं पढ़ेंगे तो कैसे शुरू करूंगा मैं? सल्लल्लाहु अलैहि वसल्लम अलैका हबीबल्लाह। सब लोग एक बार खड़े हो जाए, सब लोग एक बार खड़े हो जाए। बहुत सारे बैठ रहे हैं शायद थक चुके होंगे। सब लोग खड़े हो जाए इंशाअल्लाह। सब लोग अगर आपके बीच में कोई चेयर खाली है तो कंप्लीट करके आगे आ जाए। हुजूर सल्लल्लाहु अलैहि वसल्लम का महफिल है, अदब फॉलो करना हमारा फर्ज। कोई भी चेयर खाली हो आगे आके बैठ जाए। कोई भी चेयर खाली हो तो आगे आकर बैठ जाए, नहीं तो इब्लीस को आने के लिए मौका दे रहे हैं हम लोग। कोई चेयर खाली नहीं, सब लोग आगे आ जाए। कोई पीछे नहीं बैठे, सब लोग आगे आके सब लोग यहाँ पे मैं कह रहा हूँ इसलिए कोई नहीं है। हुजूर सल्लल्लाहु अलैहि वसल्लम का महफिल है, मैं अदब करता हूँ। आई रेस्पेक्ट। ऐसा कोई मन में है तो आगे आके बैठ जाए, सब लोग बैठ जाए। सबसे पहले हम अल्लाह का जिक्र पेश करता हूँ। कोई खामोश नहीं रहेगा, जहाँ पे मिलके पढ़ने का अंदाज हो इंशाअल्लाह वहाँ पे मिलकर अल्लाहु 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 सबसे औला वो आला हमारा नबी, सबसे औला वो आला हमारा नबी, सबसे बाला वो आला हमारा नबी, सबसे बाला वो आला हमारा नबी। अपने मौला का प्यारा हमारा नबी, अपने मौला का प्यारा हमारा नबी, दोनों आलम का दूल्हा हमारा नबी। अल्लाहु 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 अल्लाहु। जिनके तलबों का नोबल है आबे हयात, जिनके तलबों का नोबल आबे हयात है वो जाने मसीहा हमारा नबी, है वो जाने मसीहा हमारा नबी। कौन देता है देने को मुँह चाहिए, कौन देता है देने को मुँह चाहिए। अल्लाहु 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 अल्लाहु। सरकार की आमद, दिलदार की आमद, हाथ उठाकर बोलो, हाथ उठाकर बोलो, शर्माना छोड़ो, मिलकर बोलो, आका की आमद। अल्लाहु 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 अल्लाहु
or son. Truly he is the one. He has no father or son. Everything's in creation was by him begun. Everything's in creation was by him begun. With his infinite power, anything can be done. With his infinite power, anything can be done. Allahu, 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 Allahu. सरकार की आमद, दिलदार की आमद, हाथ उठाकर बोलो, उठाकर बोलो, शर्माना छोड़ो, सब मिलकर बोलो. ऐसे नहीं, ऐसे नहीं, ऐसे नहीं. उड़ल्लारुं गुत्तु, ना तेंगने पाड्रे. എന്തിലെ മാക്സിമം എത്ര മഹഫിൽ അറ്റൻഡ് ആക്കിയാ അപ്പോൾ ഞാൻ അവർക്ക് ചൊല്ലുന്നത് ഇവിടെ വന്ന ഉസ്താദ് നന്റെ ರಾಯತ್ ഇവിടെ നാത്ത് ഇത്ര പാടോ കൊണ്ട് ഉടാർഗു ഗൊಂತಿಲ್ಲ അപ്പോൾ ನಂಗೆ ഒരു ഷേಮ್ ಐತಿದ್ರು അപ്പോൾ ನಿಮಗೆ ಗೊತ್ತುಂಟು ಇದು ಬೇರೆ ಯಾರಿಗೂ ಬೇನೈತಲ್ಲ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಮರ್ಹಬಾ we are welcoming him ಬೇರೆ ಯಾರಿಗೂ ಬೇನೈತಲ್ಲ അപ്പോൾ ನಾನು ചൊല്ലുறே ಅದಕ್ಕೆ ಯಾರು ಕೈ ಹೋಯ್ತು ನಾಯಿ ಮಜ್ಲಿಸ್ ಬಂದರೆ ಎಂದಮ ഒരു മഖ്സദ് ಎಂದಮ ഒരു ഡ്രീം ലൈഫിൽ കുറേ തപ്പാക്കി ಅದರೆಲ್ಲ റിലീസ് ആവും ഒരു ന്യൂ ലൈഫ് നാ സ്റ്റാർട്ട് ആക്കും ഈ ചാൻസ് അല്ലാഹു കൊടുക്കില്ല ഈ ടൈമിൽ എത്ര ടൈം വേസ്റ്റ് ആക്കി ഓടലിക്കുക we are the lucky ಎಂದಮ ഒരു നല്ല ഖൈർ നാ എപ്പോ മാക്കിരാണ് ഈ മജ്ലിസ് ಬಂದು ಕೂಡು അപ്പോൾ ನಾನು ചൊല്ലുறേ ಇದು ಯಾರೈತು ಕೈ ಹೋಯ್ತು ಸರ್ಕಾರ ಕಿಯಾಮತ್ ಎಪ್ಪ ಕೇಕ್ರ ನಾನು ನನ್ನ ಮುತ್ತುನಬಿ ಪಿರ್ಸಬೇಕರೆ ಎಂದ ನಿಯತ್ ಕಲ್ಬ್ ಉಂಡೆಂಗಿಲ್ಲ ಜಂಡ್ ಕೈ ಹೋಯ್ತಿದೆ ಸರ್ಕಾರ ಕಿಯಾಮತ್ ನಾನು ಚೊಲ್ರೆ ಅದಕ್ಕೆ ಇದು ಬ್ಯಾಂಡೇ ಬೇಡ ನಾನು ನನ್ನ ಮುತ್ತುನಬಿ ನಾ ಕೈ ಹೋಯ್ತು ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ 20 ಕಾಲದ ಎತ್ತರ ಸಿಗೆ ಎತ್ತರ ರೋಗ ಅದಕ್ಕೆ ಪ್ಯೂರ್ ಕ್ಯೂರ್ ಐತಿಕ ನಾನು ಕೂಡ ಪಾಡಿ ಬರೋದ ಅದರ ಹತ್ರ ಬಿಲ ಟ್ರೀಟ್ಮೆಂಟ್ ಎಂದೂ ಇಲ್ಲ ಅದೇ ಮಹಫಿಲ್ ನಿಮಗೆ ಒಂದು ಚಾನ್ಸ್ ಕಿಟ್ತರ ನಾ ಪಾಡಿಯ ದಿಸ್ ಇಸ್ ಯುವರ್ ಟರ್ಮ್ ಇಪ್ಪ ನಿಮಗೆ ಒಂದು ಟರ್ಮ್ ಐತಿ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಬೇನೈತಿ ನಾ ಪೈಸೆನ ಚಲವಾಕಿಲ್ಲ ಜಂಡ ಕೈನಾ ಹೋಯ್ತು ಅವ್ರ ನಿಯತ್ ಕಲ್ಬುಲ್ ಬೆಚ್ಚಿತು ಈ ಮಹಫಿಲ್ ತೀರೋಡ್ತು ಜಂಡ ಕೈ ಹೋಯ್ತು ಸರ್ಕಾರ ಕಿಯಾಮತ್ ಮರ್ಹಬಾ ಚವಾಸಿ ಸರ್ಕಾರ ಕಿಯಾಮತ್ ಮಹಫಿಲ್ ತೀರೋಡ್ತು ನೀನು ಕೈ ಹೋಯ್ತಾರೆ ಇನ್ಶಾಅಲ್ಲಾಹ್ ಒರಪ್ಪಬೇನು ಇನ್ಶಾಅಲ್ಲಾಹ್ ಸರ್ಕಾರ ಕಿಯಾಮತ್ ಅಲ್ಲಾಹು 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 Allahu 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 सरकार की आमद आबा दिलदार की आमद मरहबा आका की आमद आका की आमद सब मिलकर बोलो और ऊंचा बोलो अल्लाहु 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 Allahu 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 मकान तक उजाला है जिसका वो है मकान तक उजाला है जिसका वो है हर मकान का उजाला हमारा नबी हर मकान का उजाला हमारा नबी कौन देता है देखने को मुँह चाहिए कौन देता है देखने को मुँह चाहिए अल्लाहु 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 Allahu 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 हर तरफ अनवार की बरसात है हर तरफ अनवार की बरसात है आमदे सरकार की क्या बात है आमदे सरकार की क्या बात है अल्लाहु अल्लाह अल्लाहु अल्लाह अल्लाहु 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 अल्लाह अल्लाहु अल्लाह अल्लाहु सरकार की आमद दिलदार की आमद हाथ उठाकर बोलो शर्माना छोड़ो
सब मिलकर बोलो मौला की आमद दाता की आमद मरहबा अल्लाह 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 रात जो गुजरी नबी के जिक्र में, रात जो गुजरी नबी के जिक्र में, दिन से बेहतर ये हमारी रात है, दिन से बेहतर ये हमारी रात है। आमदे सरकार की क्या बात है, क्या बात है, आमदे सरकार की क्या बात है। अल्लाह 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 सरकार की आमद मरहबा, दिलदार की आमद मरहबा, आका की आमद मरहबा, दाता की आमद मरहबा, सभी मिलकर बोलो शर्माना छोड़ो, आका की आमद दाता की आमद मरहबा अल्लाह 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 रहमतों का बसेरा, उजाला उजाला सवेरा सवेरा, हलीमा को पहुँचे खबर आमिना के, मेरे घर में आओ हुजूर आ गए हैं, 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 हुजूर आ गए हैं। सरकार की आमद, दिलदार की आमद, आका की आमद, दाता की आमद, सब मिलकर बोलो और ऊंचा बोलो आका की आमद, हुजूर आ गए, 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 हुजूर आ गए। फलक के नजारों ज़मीन की बहारों, फलक के नजारों ज़मीन की बहारों, सभी ने मनाओ हुजूर आ गए हैं, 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 हुजूर आ गए हैं। हुआ 400 उम्मतों का बसेरा, उजाला उजाला सवेरा सवेरा, हलीमा को पहुँचे खबर आमिना के, मेरे घर में आओ हुजूर आ गए हैं, हुजूर आ गए हैं, बोलो ना हुजूर आ गए हैं, हुजूर आ गए हैं, हुजूर आ गए हैं,
सरकार की आमद, दिलदार की आमद, सब मिलकर बोलो और ऊंचा बोलो, आका की आमद, आका की आमद, सब मिलकर बोलो, हुजूर आ गए, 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 बोलो ना हुजूर आ गए, हुजूर आ गए, हुजूर आ गए, को बुलाना या हबीब अल्लाह इनी पाड़ी अल्लाह मद निगे गोंतिने हमको बुलाना क्लियर अर्थ नंगले बिल्क्यो आर बिल्केना या रसूल इधर दुआ इति जन ಎಲ್ಲರೂ ಜಂಡಿಗ ವೇಚಿದೆ हमको बुलाना या रसूल अल्लाह चल रहा आवाज दिल है बट स्टिल जिसके पास दो वक्त खाने के पैसा नहीं होता तीनों को पैसे उम्मदीन तक बोना फ्री the people who have a lots of money ಕೋಟಿ ಕಾಸು दुनिया और ಏದು ಮೂಲೆಗೆ ಬೇನೆ बोना ಮದೀನತು but direct connection इखलास नहीं ಏದು इंसान को ಈವರು ಕಲಾಂ ಭಯಂಕರ ಬರ್ತಲ್ಲ ಭಯಂಕರ ಪವರ್ ಎಲ್ಲರೂ ಈವರು ಹೇಳ್ತಾರೆ ಎಲ್ಲರೂ ಯೂಸ್ ಆಗ್ತಾರೆ ಈ ಚಾನ್ಸ್ ಆರು ಮಿಸ್ ಆಗುತ್ತೀರ ನಕ್ಕ ಮದೀನಕ್ಕೆ ಪೋನು ಅದು ಪೈಸಾ ಕೊಡ್ಕೊಂಡು ಇಕಡೆ ನಾ ಈ ದುವಾ ಅರ್ಕರ ಅವ್ರ ನಿಯತ್ ಕಲ್ಬಿ ಬಚ್ಚಿದ ಜಂಡ ಕೈ ಹೋಯ್ತಿರ್ತಾರೆ हमको बुलाना या रसूल अल्लाह हमको बुलाना या हबीब अल्लाह हमको बुलाना या रसूल अल्लाह हमको बुलाना या हबीब अल्लाह कभी तो सब्ज़ गुंबद का उजाला हम भी देखेंगे कभी तो सब्ज़ गुंबद का उजाला हम भी देखेंगे हमें बुलवाएंगे आका मदीना हम भी देखेंगे कभी तो सब्ज़ गुंबद का नजारा हम भी देखेंगे हमें बुलवाएंगे आका मदीना हम भी देखेंगे हमको बुलाना या रसूल हमको बुलाना या हबीब अल्लाह हमको बुलाना या रसूल अल्लाह हमको बुलाना या हबीब अल्लाह आखिरी बात में क्या रो ना के दुनिया देखो मौला अब तो बस कहीं दूने के मदीना देखो इसने भी मदीना देख लिया उसने भी मदीना देख लिया इसने भी मदीना देख लिया उसने भी मदीना देख लिया सरकार कभी तो मैं भी कहूँ सरकार कभी तो मैं भी कहूँ मैंने भी मदीना देख लिया हमको बुलाना या रसूल अल्लाह हमको बुलाना या हबीब अल्लाह हमको बुलाना या रसूल अल्लाह हमको बुलाना या हबीब अल्लाह हमको बुलाना या रसूल अल्लाह हमको बुलाना या हबीब अल्लाह जब तलक ये चांद तारे चल मिलाते जाएंगे जब तलक जश्न मिलाद हम मनाते जाएंगे नूर वाला आया है नूर लेकर आया है सारे आलम ये देखो कैसा नूर छाया है अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह अस्सलातु वस्सलामु अलैका अस्सलातु वस्सलामु या हबीब अल्लाह नबी गूगल पाडुम कादल नमक मरण मकूड़ा में मिले नबी गूगल पाडुम कादल नमक मरण मकूड़ा में मिले
കബറിൽ കൂടെ മുസ്തഫ നബിക്ക് കാണി മാടി കൊണ്ടിരുന്നു അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് सरकार की आमद मरहबा दिलदार की आमद मरहबा उठा कर बोलो मरहबा उठा कर बोलो मरहबा शर्माना छोड़ो मरहबा सब मिलकर बोलो बोलो दादा की आमद मरहबा दादा की आमद मरहबा सब मिलकर बोलो मरहबा अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह अस्सलातु والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله खुशियाँ मनाओ दीवानो खुशियाँ मनाओ खुशियाँ मनाओ दीवानो खुशियाँ मनाओ तुम भी करके उनका चर्चा अपने दिल चमकाओ ऊंच में ऊंचा नबी का झंडा ऊंच में ऊंचा नबी का झंडा असमत वाला नबी का झंडा बरकत वाला नबी का झंडा हर घर में लहराओ पुकारो या रसूल अल्लाह या हबीब अल्लाह पुकारो या रसूल अल्लाह या हबीब अल्लाह पुकारो या रसूल अल्लाह या हबीब अल्लाह नूर है ज़माना सुबह शब विलादत नूर है ज़माना सुबह शब विलादत पर्दा उठा दे किसका पर्दा उठा दे किसका पर्दा उठा दे किसका सुबह शब विलादत अतुल नबी ने गाड़ा कभी के झुक में झंडा तुल नबी ने गाड़ा कभी के झुक में झंडा तो ऐशना बनेरा तो ऐशना बनेरा तो ऐशना बनेरा सुबह शब विलादत या रसूल अल्लाह नारे से किसी को प्यार है नारे रिसाल या रसूल अल्लाह नारे रिसाल या रसूल अल्लाह की नारे से हमको प्यार है हमने नारा लगाया अपना बेड़ा पार पुकारो या रसूल अल्लाह या हबीब अल्लाह पुकारो या रसूल अल्लाह या हबीब अल्लाह सरकार की अमर खुदा की अमर अदा की अमर अदा की अमर मिलकर बोलो और ऊंचा बोलो अदा की अमर अदा की अमर मिलकर बोलो ज़मीन ज़मान तुम्हारे लिए मकीन मकान तुम्हारे लिए चुनी न चुना तुम्हारे लिए बने दो जगह तुम्हारे लिए रखन में जुबान तुम्हारे लिए बदन में जान तुम्हारे लिए तुम्हारी आगाह तुम्हारे लिए नबी बागा तुम्हारे लिए चुना में चमन चमन समन समन पवन पवन दूर तुझाई मदद पर से मिलन ये अमन अमान तुम्हारे लिए इशारे से चंद को चीर दिया झुके हुए गो का कर दिया ये वो दिन को से दिया जब दवा तुम्हारे लिए कली मुनसी जमीन से भी सब से लगी गगन बली ये खबरी खफ्त भी का हसगा तुम्हारे लिए और तस्दी की बुद की किताब की जमाना की मुन के लिए अच्छा किसी सिदरे बजा तुम्हारे लिए जमीनो जमान तुम्हारे लिए मकीनो मकान तुम्हारे लिए चुनी नो चुना तुम्हारे लिए बने दो जहां तुम्हारे लिए अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह अस्सलातु वस्सलामु अलैका या रहमतुल लिल आलमीन अल्लाहुम्मा सल्लि व सल्लिम व बारिक अलैहि
اللهم صل على سيدنا محمد عبدك ونبيك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما بقدر عظمة ذاتك في كل وقت وحين. الله ഞങ്ങളുടെ മജ്‌ലിസ് നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ ഖബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പാടിയതും പറഞ്ഞതുമെല്ലാം ഞങ്ങളുടെ ഹബീബായ പുന്നാരപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. വലിയ വലിയ ഉസ്താദുമാരൊക്കെ നമ്മൾ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ കൻസുൽ ഉലമ, ഷെയ്ഖുനാ നിബ്രാസുൽ ഉലമ, ഷെയ്ഖുനാ അത്തിപ്പറ്റ ഉസ്താദ്, ഷെയ്ഖുനാ മിത്തബൽ ഉസ്താദ്, ഒരുപാട് ആലിമീങ്ങൾ നമ്മൾ നിന്ന് വിട്ടുപിരിഞ്ഞു. അവരുടെയൊക്കെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആശിഖീങ്ങളിലും മുഹബ്ബീങ്ങളിലും ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ മദ്ഹ് ഒരുപാട് കാലം പാടുവാനും പറയുവാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ സഹോദര സഹോദരിമാർ, ഞങ്ങളുടെ ഭാര്യന്മാർ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ബുർദ ഇഖ്വാനികൾ, ഞങ്ങളുടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവർ, ഇവിടെ മജ്‌ലിസിൽ നമുക്ക് വേണ്ടി സൗകര്യം ഒരുക്കി തന്നവർ, അല്ലാഹു എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ തന്നെ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാഹ്. കണ്ണീറിന്റെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സിഹ്ർ ബാത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹ് നീ ഞങ്ങൾക്ക് ഒരുപാട് നിഅമത്തുകൾ നീ ഞങ്ങൾക്ക് ചൊരിച്ചു തന്നു അല്ലാഹ്. നിന്റെ നിഅമത്തുകൾ കൊണ്ട് ഞങ്ങൾ മുങ്ങിക്കുളിക്കുകയാണ്. ഞങ്ങൾ ചെയ്ത തെറ്റിന്റെ കാരണം കൊണ്ട് നീ ഞങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്ത് നീ ഞങ്ങളിൽ നിന്ന് ഊരിക്കളയല്ലേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാഹ്. നീ ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കളുടെ പൂർണ്ണ പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അവരുടെ പൊരുത്തമില്ലാത്ത മക്കളിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ്. പ്രയാസങ്ങൾക്ക് തീർത്തു കൊടുക്കണേ അല്ലാഹ്. ഒരു ടെൻഷനും ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ നൽകല്ലേ അല്ലാഹ്. അല്ലാഹ് അവർക്ക് നല്ല സമാധാനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഈ നിലക്കെത്തിച്ച് ഞങ്ങൾ ഉസ്താദുമാരെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല അല്ലാഹ്. അവർക്കൊക്കെ നല്ല ആഫിയത്ത് നൽകണേ അല്ലാഹ്. ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാഹു. എല്ലാവരുടെ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് ക്യാൻസർ രോഗം ബാധിച്ച ഒരു സുഹൃത്ത് ഇവിടെ സംഭാവന ചെയ്തിട്ടുണ്ട്. നീ പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാഹ്. എല്ലാ രോഗാണുക്കളും നീ എടുത്തു കളയണേ അല്ലാഹ്. ഞങ്ങൾ മണിക്കൂറുകളോളം നിന്റെ ഹബീബായ പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഞങ്ങൾ പാടിയതിൽ എന്തെങ്കിലും മതപകേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. ഈ 4 ദിവസങ്ങളിലായി ഇവിടെ ഒരുപാട് നിലക്കുള്ള പ്രഭാഷണങ്ങളും ഒരുപാട് മദ്ഹുകളും പാടിയെല്ലാം നീ ഖബൂലാക്കണേ അല്ലാഹ്. ഇതിനു വേണ്ടി ഓടി നടന്നവരുണ്ട്, സഹായിച്ചവരുണ്ട്, ഇതിനെ എല്ലാ നിലക്കും സ്നേഹിച്ചവരുണ്ട് അല്ലാഹ്. എല്ലാവർക്കും നീ നല്ല തക്കതായ പ്രതിഫലം നൽകാൻ അനുഗ്രഹിക്കണേ അല്ലാഹ്. അവരുടെ ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. കച്ചവടങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഈ നാട്ടിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. സുന്നത്ത് ജമാഅത്തിന്റെ നാടായ ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നാടുകളെയും ഖിയാമത്ത് നാൾ വരെ സുന്നത്ത് ജമാഅത്തിന്റെ നാടായി തന്നെ നീ നിലനിർത്തി തരണേ അല്ലാഹ്. നീ ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന അവരുടെ രോഗം നീ ശിഫ നൽകണേ അല്ലാഹ്. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. കടങ്ങളൊക്കെ പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം നീ കാണിച്ചു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ ആരെയും കടങ്ങൾ ബാക്കി വെച്ച് മരിക്കുന്ന ഒരു ദുരവസ്ഥ നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്. നീ ഞങ്ങളെ സലാം
സലാമത്താക്കണേ അല്ലാ. നമ്മുടെ മജ്ലിസിൽ ഒരുപാട് ഉമ്മമാരുണ്ട്, അവർക്കൊക്കെ നല്ല ആഫിയത്ത് കൊടുക്കണേ അല്ലാ. രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് വേണ്ടുന്ന ഭക്ഷണവും മറ്റുള്ള എല്ലാ ജോലികളും കഴിഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ മജ്ലിസിൽ നിന്ന് കേട്ട് വളരെ പ്രതീക്ഷയോടെ വന്ന ഉമ്മമാരാണ്. നമ്മുടെ ഉമ്മമാരുടെ പ്രയാസങ്ങളൊക്കെ നീ തീർത്തു കൊടുക്കണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ബുർദ ഇഖ്വാനു കൂടിയായ ഹാഫിദ് റസാഖ് സഖാഫി ഷറിയ, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, നീ സുഖപ്രസവം നൽകണേ അല്ലാ. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ ആളുകൾക്കും നീ നല്ല സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്ത പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അവർക്ക് നല്ല മക്കളെ കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ. അല്ലാ, നിന്റെ മഹാന്മാർക്ക് നിന്റെ ഔലിയാക്കന്മാർക്ക് നീ ഒരുപാട് ഖൈറാത്തുകൾ നൽകി. പക്ഷെ ഞങ്ങൾക്ക് എങ്ങനെ ചോദിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല, എന്ത് ചോദിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. നിന്റെ മഹാന്മാർക്ക് കൊടുത്ത എല്ലാ ഖൈറാത്തുകളും നീ ഞങ്ങൾക്കും നൽകണേ അല്ലാ. നീ ഞങ്ങൾക്കും നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഈ പരിപാടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത നല്ലവരായ ഈ നാട്ടുകാർക്ക് നീ നൽകണേ അല്ലാ. ശർറായ കാര്യങ്ങൾ തൊട്ട് നീ ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. അവിടുത്തെ മദീന സിയാറത്ത് ഇടയ്ക്കിടെ ചെയ്യാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് പുന്നാരപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവർക്ക് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക വനതവസ്സലു ഇലൈക വനതവജ്ജഹു ഇലൈക ബിഹബീബികൽ മുസ്തഫാ ഇൻദക യാ ഹബീബനാ യാ സയ്യിദനാ മുഹമ്മദ് യാ റസൂലല്ലാഹ് ഇന്നാ നതവസ്സലു ബിക ഇലാ ربك فاشفع لنا عند المولى العظيم يا نعم الرسول الطاهر اللهم شفعه فينا بجاهه عندك اللهم ارزق لنا حج بيتك الحرام وزيارة حبيبك شفيعنا المصطفى محمد صلى الله عليه وسلم اللهم زد في قلوبنا محبة حبيبك شفيعنا المصطفى محمد صلى الله عليه وسلم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين.